ഹലോ ഹായ് നമസ്കാരം. ഞാൻ രാജലക്ഷ്മി. ഫ്ലൈയിങ് ബേർഡ് ഓൺ വീൽ ചെയറിൻ്റെ കഴിഞ്ഞ ആഴ്ചയിലെ വീഡിയോയുടെ ബാക്കി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മറയൂർ വെച്ചാണ് കഴിഞ്ഞ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്തത്. അതിൻ്റെ ബാക്കി വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കാണാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ മൂന്നാറിൽ നിന്ന് മറയൂർ ചന്ദനക്കാട്ടിൽ നമ്മൾ എത്തിയിരിക്കുകയാണിപ്പോൾ. നല്ല അവിടുത്തെ അത്രയും തണുപ്പ് ഇവിടെ ഇല്ല, കുറച്ച് കുറവുണ്ട്. വലിയ അവിടെ അവിടെ മാനിനെ കാണുന്നു. നമുക്ക് ഇപ്പം മാനിനെ കാണിച്ചു തരാം. ഇപ്പം കാണിച്ചു തരാം. മാനിനെ കാണിച്ചു തരാം. അതിനകത്ത് മാനുണ്ട്. നമ്മളിപ്പോൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങി എടുക്കാൻ നോക്കുകയാണ്. പക്ഷെ മാനെ കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ അറിയത്തില്ല. വലിയ കാര്യത്തിൽ മാന എടുക്കാൻ വേണ്ടി അങ്ങോട്ട് ഫോൺ തിരിച്ചപ്പോൾ മാൻ്റെ വഴിക്ക് പോയി. ഇനി വല്ല പോസ്റ്റ്മാനും വരുവാണെങ്കിൽ കാണിച്ചു തരാം. നമ്മുടെ വണ്ടിയുടെ പുറകെ കുറെ വണ്ടി ഉണ്ടായിരുന്നു. അവര് ഹോൺ അടിച്ച് ആ മാൻ പോയി. ഇനി വല്ല ലെറ്റർ വിട്ടാ വല്ല പോസ്റ്റ്മാനും വരും. ഇനി വല്ല പോസ്റ്റ്മാനും കാണിച്ചു തരാം. 3-4 ഉണ്ടായിരുന്നു, അത് പോയി. ഇപ്പൊ എന്തേലും കാണാൻ പറ്റുമായിരിക്കാം, മിക്കവാറും കാണും. ഇപ്പൊ നമ്മളിപ്പോ ചന്ദനക്കാടിനകത്തോട്ട് നമ്മള് കേറി. ഇപ്പൊ നമുക്ക് ചന്ദനക്കാട് കാണാൻ കുറച്ച്. ഇതുപോലെ ഒരു പ്രാവശ്യം വന്നപ്പോ നമ്മള് മാനിനെ കണ്ടിട്ടുണ്ട്. അതെ, ഇന്ത്യയിലെ ഏറ്റവും വിലപിടിപ്പുള്ള ചന്ദനമാണ് മറയൂർ ചന്ദനം. അപ്പൊ നമുക്ക് ഇനി ചന്ദനക്കാട് കാണാം. ഈ വേലിക്കകത്ത് കാണുന്നതെല്ലാം ചന്ദനമരമാണ് കേട്ടോ. ഇത് ചന്ദനമരം ആയതുകൊണ്ടാണ് അവര് വേലി കെട്ടി തിരിച്ചിരിക്കുന്നത്. ഇവിടെ ഇതുണ്ട്, എഴുതി വെച്ചിട്ടുണ്ട് മറയൂര് ചന്ദന തൈകൾ വിൽപ്പനയ്ക്ക്. ഇതിനകത്ത് നിൽക്കുന്നത് മുഴുവൻ ചന്ദനാണ് കേട്ടോ. ഈ ചെറുതായിട്ട് നിൽക്കുന്നതും വലുതായിട്ട് നിൽക്കുന്നതും എല്ലാം ചന്ദനമാണ്. ചന്ദനക്കാടിനകത്താണ് മാനിനെ കാണുന്നത്. പക്ഷെ മാനിനൊക്കെ കുറെ കുരങ്ങുണ്ട് ഇവിടെ. മാനിനെ നമ്മൾ കണ്ടായിരുന്നു, കുറെ മാനിനെ കണ്ടിരുന്നു. ഇപ്പൊ കുരങ്ങ് കുറെ എണ്ണം ഇരിപ്പുണ്ട്. അതെ, കുറെ കുരങ്ങ് വണ്ടിക്കകത്തുണ്ട്. മുതുകുരങ്ങ് വേണ്ടേ? അച്ഛനെ അല്ല, ഇതിപ്പോ നിൽക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ അവള് പറഞ്ഞത് എവിടെയാണ്. ഇതിപ്പോ നമ്മൾ എവിടെ നിൽക്കുന്നത് അറിയോ? എവിടെയാ നമ്മൾ നിൽക്കുന്നത്? മറയൂർ ശർക്കര ഉണ്ടാകുന്ന സ്ഥലത്ത്. നീ ഇറങ്ങുന്നുണ്ടോ? ഇല്ല, ഞാൻ ഇറങ്ങുന്നില്ല. നമുക്ക് വീഡിയോ എടുത്താൽ മതി, ഇനി വയ്യ. അപ്പൊ എന്തായാലും നമുക്ക് മറയൂർ ശർക്കര ഉണ്ടാക്കുന്ന സ്ഥലമാണ് ഇത്. മറയൂർ ശർക്കര ഉണ്ടോ? മറയൂർ ശർക്കര ഉണ്ടാക്കുന്ന സ്ഥലമാണ്. ഇവിടെയാണ് കരിമ്പ് എല്ലാം എടുത്ത് റെഡിയാക്കി കണ്ടോ. ഇവരിപ്പോൾ ശർക്കര ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതാണ് ഉണ്ടാക്കുന്നത്. ഇതാണ് കരിമ്പും കാര്യങ്ങളെല്ലാം. ഇപ്പോൾ ഒരു ശർക്കര ഉണ്ടാക്കുന്നു. പാവ് കച്ചി എല്ലാം കാച്ചാന്നറിയില്ല. കരിമ്പിന്റെ നീര് കരിമ്പിന്റെ നീര് ഇതിനകത്താട്ടി ഇതിനകത്ത് ഒഴിച്ചിട്ട് ഇതിനടി തീ കൊടുത്തിട്ട് നല്ല ഇളക്കി എടുക്കും. നല്ല പാടി തീ വരുമ്പോഴത്തേക്കൊന്നും ഇതുപോലെ ഇത് ഒരു 3-4 പേര് ഉരുട്ടി ശർക്കര. മറയൂർ ശർക്കര കേരളത്തിൽ തന്നെ ഏറ്റവും പേര് വെച്ച ശർക്കരയാണ് മറയൂർ ശർക്കര. ഇതാണ് ശർക്കര ഉണ്ടാക്കുന്ന സംഭവം. ഇവരിപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇപ്പോൾ സമയം ഒരു 6 മണി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും ഇവർ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ലൈവായിട്ട് ഇതാണ് ഉണ്ടാക്കുന്നുണ്ട്. ഇത് മൊത്തം ആയി വരെ എത്ര സമയം എടുക്കും ചേട്ടാ? ഏതാ? 2 മണിക്കൂറൊന്നുമില്ല, 4 മണിക്കൂറോ? 4 മണിക്കൂറാണ് ഈ കരിമ്പ് നീര് റെഡിയായി വരാൻ എടുക്കുന്നത് കേട്ടോ. ഈ കയറ് ഇങ്ങനെ അങ്ങേറ്റം വരെ ഉണ്ട്. ആ കയറ് പിടിച്ച് വലിച്ച് കറക്റ്റ് ഇതിനകത്തോട്ട് വന്ന് വീഴും. തോണിന്ന് പറയാ സ്ഥലം. ഇവിടെ വെച്ച് നല്ല ഇറക്കിയിട്ട് ഉരുട്ടി ഇതുണ്ടോ.
അവർ അരിച്ചെടുക്കുകയാണ് കേട്ടോ, ഫിൽട്ടർ ചെയ്തെടുക്കുകയാണ്. അത് അരിച്ചെടുത്തിട്ടാണ് ഇത് ഇതിനകത്തോട്ട് ഒരാക്കുന്നത്. നല്ല ചൂടാണ് അവിടെ കേട്ടോ. ചൂടെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് അടുക്കാൻ പറ്റത്തില്ല, അതുപോലെ ചൂടാണ് അവിടെ. അപ്പോൾ മറയൂർ ശർക്കര ഉണ്ടാക്കുന്ന സംഭവമാണ് കേട്ടോ. അച്ഛൻ കരിമ്പ് എടുക്കാൻ പോകുന്നു. ഉണ്ടായത് നല്ലതായിരുന്നല്ലേ, ഞാൻ നോക്കിയായിരുന്നു എവിടെ ഉണ്ടോന്ന്. നല്ല കരിമ്പ് വരാൻ തോന്നുന്നു. നമ്മൾ ഒരു കരിമ്പ് എടുക്കും കേട്ടോ, ചുമ്മാ. അപ്പം മറയൂർ ശർക്കരയുടെ പരിപാടി കുറച്ചുകൂടെ പകലായിരുന്നു, നമുക്ക് കുറച്ച് കൂടുതലായിട്ട് കാണാമായിരുന്നു. പിന്നെ അവിടെ ഇങ്ങോട്ട് ഇറങ്ങിയവരൊക്കെ മടിയായി. കുറേ നേരം കഴിയുമ്പോൾ ശരീരവേദന ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്രയും ഇച്ചിരി ഇങ്ങോട്ട് വീൽ ചെയർ ഇരിക്കാനോ വരാനോ ഒരു മടിയുള്ളത് കൊണ്ടാണ് നമ്മൾ ഇറങ്ങാത്തത്. അപ്പോൾ എന്തായാലും നമുക്കിന് ബാക്കി റൂമിലോട്ട് റെസ്റ്റ് എടുക്കാൻ പോകണം. കരിമ്പ് കിട്ടി, ഒരു കിലോ ശർക്കര വാങ്ങിച്ചു. അപ്പോൾ ഓക്കെ, നമുക്ക് അപ്പോൾ ഫൈനലി നമ്മൾ റൂം എടുത്തിട്ടുണ്ട്. ഇരുന്ന് അടുത്ത് വേറെ റൂം എടുത്താന്നേ, അന്നേരം ഉമ്മാത് ഒരു വൃത്തിയില്ല. നമ്മള് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഒരു റൂം എടുത്തായിരുന്നു. അത് നമ്മുടെ കോട്ടയംകാരനാണ്, പാലക്കാരനാണെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളൊരു 10 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്നപ്പോൾ കണ്ട് പരിചയപ്പെട്ട ഒരാളെയാണ് നമ്മൾ പോയി റൂം എടുത്തത്. അവിടെ പോയി റൂം എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്കിനും 1 കിലോമീറ്ററോളം നടക്കണം. ഒത്തിരി താഴോട്ട് സ്റ്റെപ്പ് ഇറങ്ങി, ഒരു 10-100 സ്റ്റെപ്പ്, അത്രയും സ്റ്റെപ്പ് ഇറങ്ങി നമ്മൾ താഴെ ചെന്ന് ഇവിടെ എടുത്ത് അത്രയും ദൂരം നടക്കണം. അത്രയും ദൂരം ഇവിടെ എടുത്ത് ഇറങ്ങി നമ്മളവിടെ ചെന്നതാണ്. അവിടെ ചെന്ന് നമ്മൾ എല്ലാം സ്റ്റേ ആകാതുള്ള റെഡിയാക്കിയതിനും ഓവർ റെൻറ്റുമാണ്. റെൻറ്റ് ഓവർന്ന് പോട്ടെന്ന് നോക്കാം. ഒരു വൃത്തിയില്ലാത്തൊരു റൂം, അതായത് പാറ്റായും കുറേ പ്രാണികളും എല്ലാം ബെഡേലും ഭിത്തി വഴിയും എല്ലാം ഓടിത്തിരിഞ്ഞ് നടക്കും. അത്രയും വൃത്തികെട്ടൊരു സ്ഥലം. പിന്നെ അവിടെ നിന്ന് പിന്നെയും അത്രയും വലിയ താഴ്ചയെന്ന് പിന്നെയും ഇവിടെ എടുത്ത് കയറ്റി നമ്മൾ പിന്നെയും വന്നിട്ട് ഇത് രണ്ടാമത് ഒരു റൂം എടുത്ത് വീണു. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു നല്ല അടുക്കളയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അത്യാവശ്യം നല്ലൊരു റൂം സെറ്റപ്പ്. നമ്മൾ 2 റൂം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല റൂമാണ്. അത്യാവശ്യം ഇവിടെ ഇതിന്റെ ബാക്കിൽ ഒരു പുഴയുണ്ട് കേട്ടോ. അതായത് എന്തോ കേരളത്തില് അച്ഛാ ആ പുഴയുടെ കാര്യം ഇവിടെ പറഞ്ഞ കേരളത്തില് കിഴക്കോട്ട് ഒഴുകുന്നു. കിഴക്കോട്ട് ഒഴുകുന്നതല്ലേ? കേരളത്തില്. അപ്പൊ അത് കേരളത്തില് കിഴക്കോട്ട് ഒഴുകുന്ന പാമ്പാർ എന്ന് പറഞ്ഞ ഒരു നദിയാണ്. വളരെ കുറവാണ്. അപ്പൊ അതാണ് ഈ നമ്മുടെ ഇപ്പോ നമ്മൾ അപ്പൊ അതില് ഒരു നദിയാണ് നമ്മളിപ്പോ താമസിക്കുന്ന റൂമിലൂടെ. അത് നമുക്ക് രാവിലെ നമുക്ക് എന്തായാലും അത് കാണാം. നമ്മൾ ഏർലി മോർണിംഗ് നമ്മൾ എടുക്കും. അപ്പൊ നമുക്ക് രാവിലെ ഇതൊന്ന് പറഞ്ഞോട്ടെ. അപ്പോൾ രാവിലെ നമുക്ക് ആ വിഷയിലൂടെ കണ്ടിട്ട് നമുക്ക് രാവിലത്തെ ഫസ്റ്റിലെ തുടങ്ങാം. നമ്മളത്തേക്ക് ഇവിടെ ഫ്രഷായി ഇവിടെ റീചാർജ് ചെയ്തെടുക്കണം. റീ എനർജറ്റിക് ആയിട്ട് നമുക്ക് കറക്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇനിയിപ്പോൾ ഒന്ന് കിടക്കണം, ഉറങ്ങണം. ബാക്കി രാവിലെ. അപ്പോൾ എല്ലാവർക്കും സുപ്രഭാതം. രാവിലെ വെളുപ്പിനെ എഴുന്നേറ്റതേ ഉള്ളൂ. എഴുന്നേറ്റ് ഇതാണ് നമ്മൾ താമസിച്ച റിസോർട്ട് പോലെ ഒരു സംഭവമാണ്. രാവിലെ എഴുന്നേറ്റ് നല്ല തണുപ്പുണ്ട്. രാവിലെ ഇവിടെ ചായയിലായിരുന്നു. പാവസിക്കാണ് അങ്ങ് ദൂരെ പോയി ചായയും പാലും മേടിക്കാൻ പോയിട്ടിരിക്കുകയാണ്. കുറേ ദൂരം പോയി.
അടുത്ത് കട ഉണ്ടെന്ന് ഓർത്തോണ്ടിരുന്നതാണ് കേട്ടോ. കടയൊന്നും ഇല്ലായിരുന്നു. ഇതാണ് കിഴക്കോട്ട് ഒഴുകുന്ന നദി എന്ന് പറയുന്നത് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്. രാവിലെ പിള്ളേരൊക്കെ എഴുന്നേറ്റിട്ട് ഒരു തണുപ്പ് കാരണം നിൽക്കാൻ മേലാതിരിക്കുന്നത്. കൈയൊക്കെ പറയണമെങ്കിൽ കൈയൊന്നും പോകത്തില്ല. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ രാജിയെ കാണാം. ഉറക്കം എഴുന്നേറ്റിട്ടില്ല. രാജി ഉറക്കം എഴുന്നേറ്റില്ല. നമുക്ക് രാജിയെ കാണാം. ഉറക്കം എഴുന്നേറ്റ ഒരു ലൈവായിട്ടുണ്ട് കിടക്കുന്നുണ്ട്. ഇവിടെ കിടപ്പുണ്ട്. ഇതിനകത്ത് സാധനം ഉണ്ട്. നമ്മൾ ഈ പുതപ്പ് മാറ്റുമ്പോൾ ഇതിനകത്തുനിന്നും നമുക്ക് വായിക്കാൻ കിട്ടും. രാജിയേ രണ്ട് ഗുഡ് മോർണിംഗ് പറഞ്ഞു. ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞു. അയ്യോടാ സ്കൂളിൽ പറയുമ്പോ എഴുന്നേറ്റേ. സമയമൊക്കെ കൊറേ ഇതിന് ഞണ്ട് കിടക്കുന്നുണ്ടോ? എഴുന്നേറ്റ് രാവിലെ എഴുന്നേറ്റ് വരുന്ന ഒരു കണ്ടില്ലല്ലോ. അവളെ ഇരുത്തണമെന്നുണ്ടെങ്കിൽ ഇരുത്തണമെന്നുണ്ടെങ്കിൽ തലയട വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് മാത്രമേ ഇഷ്ടമാണ് ഇരുത്തുന്നത്. മുടിയെല്ലാം കെട്ടി വെച്ചിട്ട് നമുക്ക് കുറച്ച് കഴിഞ്ഞ് ഫ്രഷായിട്ട് നമുക്ക് എന്തായാലും പോകാനായിട്ടുള്ള കാര്യങ്ങളെല്ലാം റെഡിയാക്കാം. ഇപ്പൊ സമയം എത്രയാണോ? ചായ മേടിക്കും. ദൂരെ ചായ മേടിച്ചു. അപ്പം എപ്പോഴാണ് ഫ്രഷായിട്ട്? അപ്പൊ ഇപ്പഴാണ് കണ്ണു. ഗുഡ് മോർണിംഗ്. ഉറക്കമൊക്കെ ശരിയായിട്ട് തോന്നുന്നു. അയ്യോ ഞാൻ സെറ്റായിട്ട് വരണം. പക്ഷെ ബുക്ക് പിടിക്കേ ഉറക്കം ശരിയായിട്ട് ബോധമില്ലായിരുന്നു. ബോധമില്ല. ബോധം ഉണ്ടായിരുന്നു. ഗുഡ് മോർണിംഗ്. തണുപ്പുണ്ടല്ലേ? ഞാൻ പുറത്തിറങ്ങി നോക്കിയില്ല. പുറത്തിറങ്ങി നോക്കാനുള്ള കേട്ടോ. ജനലൊക്കെ തുറന്നുണ്ട്. മഞ്ഞിന്റെ നോക്കി വെള്ളം പോലെ കിടക്കുന്നതിന്റെ ദൈവം ഏതായിരിക്കും വെളിയില്. അതിനോട്ടൊക്കെ ഇറങ്ങുന്ന ആഗ്രഹം കുളിക്കാൻ എന്തെങ്കിലുമൊക്കെ സത്യമായിട്ടും വീഡിയോ കുറച്ച് കഴിയുമ്പോ നമ്മള് ഫ്രഷ് ആയിട്ട് അപ്പം ഒരു സുപ്രഭാതം കൂടെ അപ്പൊ സുപ്രഭാതം. ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ്. ഹലോ ഹായ് നമസ്കാരം. ഞാൻ രാജലക്ഷ്മി. ഫ്ലൈയിങ് ബേർഡ് ഓൺ വീൽചെയറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയുടെ ബാക്കി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളുള്ളത് കാന്തല്ലൂരാണ്. കാന്തല്ലൂർ ഒരു റിസോർട്ടിലാണ്. അപ്പോൾ ഒരു രക്ഷയില്ല. തണുത്തിട്ട് എനിക്ക് പറ്റുന്നില്ല സംസാരിക്കാൻ. കിടുകിട എന്നെ വിറയ്ക്കുന്നുണ്ട്. പുറത്തിറങ്ങിയിട്ടാണ് ജാക്കറ്റൊക്കെ എടുത്തിട്ട് സെറ്റാവാൻ. ബാക്കി വണ്ടിക്ക് എത്തുന്ന പറയാം കേട്ടോ. എനിക്ക് സെറ്റർ ഇടണം. അതുകൊണ്ടാണ് ഒരു രക്ഷയില്ല. ആഗ്രഹം പൂജാരോ കാണാൻ.
മതി പോരെ മതി വാ. കണ്ണി ഉറങ്ങണ്ട. വാ. നമുക്ക് അപ്പൊ നമുക്ക് 18ാം പടി കയറി വേണം പോകാൻ. വാ. ഓക്കെ. അപ്പോൾ നമ്മൾ റൂമിൽ നിന്ന് ഇറങ്ങി. നമുക്ക് റൂം തന്ന ഷോപ്പാണ് ഇവിടെ കേട്ടോ, ഹോട്ടലാണ്. അപ്പോൾ ആ ഹോട്ടലിലെത്തി നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ രാജി ഫുഡ് കഴിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സെറ്റാണ്. ഫുഡ് എങ്ങനെ ഉണ്ട്? ഫുള്ള് കൊള്ളാം, നല്ല അവരുടെ തന്നെയാണ് ഇത് കട ഹോട്ടലും കേട്ടോ. നല്ല ഫുഡാണ്, കൊള്ളാം. അംഗസേവകർ ഒരുപാട് പേരുള്ളതുകൊണ്ട് രാജധാനിയിൽ നിന്നും ശിവകാമി മാതാകാമ ശിവകാമിയോ എന്താ സംഭവം ഉണ്ടല്ലേ? മാതാ ശിവകാമി ഭക്ഷണം കഴിച്ചു. ചായ ആയിട്ടുള്ള മൽപ്പിടുത്തം നടക്കാൻ പോവാണ്. ചായ സ്വന്തമായിട്ട് കൈ പിടിച്ച ചിലപ്പം എപ്പോഴാന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോ കയ്യിൽ നിന്ന് പെട്ടെന്ന് സ്ലിപ്പാവും. അതുകൊണ്ടാ ഒരാളുടെ കൊടുത്തിരിക്കുന്നതേ. അല്ല, കൊച്ചിന്റെ കൊടുത്തിരിക്കുന്നത്. ഒരാള് സപ്പോർട്ട് വേണമല്ലോ എപ്പോഴും, അതാണ് ഉദ്ദേശിക്കുന്നുണ്ടാ. അപ്പൊ നമ്മള് ഫുഡ് കഴിച്ചു കഴിഞ്ഞു. അവള് ചായ കൂടെ കുടിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോ ഇവിടുന്ന് യാത്രയാണ്. ഇനി നമ്മള് പോകുന്നത് എങ്ങോട്ടാ? നമ്മളിനി പോകുന്നത് അത് തിരിച്ച് നമുക്ക് തിരിച്ച് ഇതിൽ അങ്ങോട്ട് വഴിയില്ല ഇനി പോകാൻ. അപ്പൊ നമ്മളിപ്പോ ഇവിടുന്ന് പോകാൻ പോകുന്നതെന്ന് വെച്ചാല് നമ്മള് തിരിച്ച് മറയൂരിയല്ലേ? ഇല്ല, ഇനി മറയൂരിയല്ലേ? മറയൂരി എന്നിട്ട് കുമളി റൂട്ടിൽ കറങ്ങാന്നാണ് പറഞ്ഞത്. കുമളിയും കൂടെ കാണിക്കാവേ. ഇത് ബസ്സിലെ പോട്ടർമാര് പറയുന്ന പോലെ നമുക്കൊന്നും മനസ്സിലാകത്തില്ല. അതോടെ പറഞ്ഞേ, ഒതുക്കി പറ, പതുക്കെ നിർത്തി പറയൂ, എന്നാലല്ലേ ഭാവം. ദേവികുളം, ചിന്നക്കല, ശാന്തംപാറ, പൂപ്പാറ, കുമളി. ഇങ്ങോട്ട് പോകാൻ നിർത്തിയിട്ടിരിക്കുന്ന സൈലോ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് സ്റ്റാൻഡ് വിട്ട് പോകേണ്ടതാണ്. അല്ലാത്ത പക്ഷം ഈ ഹോട്ടലുകാര് ഇവിടുന്ന് വണ്ടി എടുത്ത് മാറ്റാൻ പറയുന്നത്. അപ്പൊ നമ്മൾ എന്തായാലും പൂപ്പാറ, ശാന്തംപാറ, കുമളി വഴി പോകുന്ന വണ്ടി എത്രയും പെട്ടെന്ന് ഇവിടെ സ്റ്റാൻഡ് വിടുന്നതാണ്. ബാക്കി നമുക്ക് പോകുന്ന വഴി വീഡിയോകളൊക്കെ കണ്ടിരിക്കാം. ഓക്കെ. ഇപ്പൊ അവിടെ അപ്പുറത്ത് മാൻ നിപ്പുണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ? മാനൊക്കെ അവിടെ നിപ്പുണ്ട്. അതിൽ ഓടി മാൻ നടക്കുന്നുണ്ട്. മാനൊക്കെ നല്ല നടപ്പുണ്ട്. ഇപ്പൊ നമ്മള് മാൻ നിപ്പുണ്ട്. ഒരുത്തന്നെ നമ്മുടെ പുറകോടി നടക്കുന്നുണ്ട്. ഒന്നുമില്ല, തരാനായിട്ടുണ്ടായിരുന്ന എല്ലാം കൊടുത്തുപോയി. ഇപ്പൊ നമ്മളിവിടെ നമ്മളിപ്പോൾ കാട്ടുപോത്തിനെ കണ്ടിട്ടുണ്ട്. കാണുന്നുണ്ടോ? കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയത്തില്ല. കാട്ടുപോത്ത് നിൽക്കുന്നുണ്ട്. ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. 2-3 കാട്ടുപോത്ത് അവിടെ നിൽപ്പുണ്ട്. നല്ല നൈസായിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. 4 കാട്ടുപോത്തുണ്ട്. പോത്തിനെ കണ്ടു. അടുത്തത് ഈ മാനുണ്ട്. ഇവിടെ ഇഷ്ടം പോലെ മാനാണ് അതവിടെ. അതിൽ മുഴുവൻ മാൻ നടക്കുന്നുണ്ട്. നമ്മുടെ ഫോണിൻ്റെ ക്ലാരിറ്റി കുറവുകൊണ്ടാണ് ഇത്രയും ഇതായിട്ട് കിട്ടുന്നത്. അതിവിടെ ഒരുപാട് അടുത്തായിരുന്നു നിന്നിരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വന്ന് എടുത്തപ്പോഴത്തേക്കിന് അത് അകത്തോട്ട് കയറിപ്പോയതാണ്. ഒത്തിരി ദൂരെയാണ് നിൽക്കുന്നത്. കണ്ടോ? ഒത്തിരി ദൂരെയാണത്. തിരിച്ചു വന്നപ്പോൾ ഇത് 2 മൈലുകൾ. ഫോണിൻ്റെ ഒരു ക്ലാരിറ്റി ഭയങ്കര പ്രശ്നമാണ്. അതിൽ 2 മൈലാണ് ഇപ്പോൾ ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ വനത്തിലൂടെ വാഹനം ഓടിക്കുമ്പോൾ
എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. വളരെ സ്ലോയിലേ വണ്ടി ഓടിക്കുകയുള്ളൂ. കാരണം ഈ വനം നമുക്ക് അവകാശപ്പെട്ടതല്ല, മൃഗങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്. അപ്പോൾ അവരുടെ യാത്ര കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് സ്പീഡിലാണ് പോകുന്നത്. നമ്മളെപ്പോഴും ഇച്ചിരി പതുക്കെ വനത്തിലൂടെ വാഹനം ഓടിക്കുക. അവരുടെ യാത്രയ്ക്ക് നമ്മൾ തടസ്സം ഉണ്ടാകരുത്, വന്യമൃഗങ്ങളുടെ യാത്രയ്ക്ക് തടസ്സം. ഇപ്പോൾ നമ്മൾ വന്നപ്പോൾ നമ്മൾ വണ്ടി നിർത്തിയിരിക്കുന്നൊരു സ്ഥലമാണ്. ഒരു 1-2 ഇതുണ്ട്. ഇത് മുള്ളംപന്നിയുടെ മുള്ളാണ്. ഇപ്പോൾ 1-2 ഞാനിപ്പോൾ ഇവിടെ വഴി കണ്ടതാണ്. അപ്പോൾ അതിങ്ങനെ തപ്പി ഇങ്ങനെ വന്നപ്പോഴത്തേനും നമ്മുടെ വണ്ടി ഇട്ടിരിക്കുന്ന സ്പോട്ടിൽ ഇത് നിലത്ത് ഇതുണ്ടോ, ഇവിടെ മുഴുവൻ ഇതുണ്ട്. നമ്മുടെ വണ്ടിയുടെ സ്പോട്ടിൽ ഇവിടെ എല്ലാം ഇഷ്ടംപോലെ മുള്ളംപന്നിയുടെ മുള്ളിങ്ങനെ കിടക്കുന്നു. അത് മിക്കവാറും ഒരു വണ്ടി മുള്ളംപന്നിക്കൊട്ട് ഇടിച്ചതാകാനാണ് എല്ലാ ചാൻസും കാണുന്നത്. ഇവിടെ ബാക്കിയായിട്ട് ഇതൊന്നും കാണുന്നില്ല. പക്ഷേ മുള്ളംപന്നി വണ്ടി ആക്സിഡൻറ്റ് ആയതാകാനുള്ള ചാൻസ് ഒരുപാട് മുള്ള, അങ്ങ് അവിടെ മുതൽ ഇവിടം വരെ മുള്ള് കിടക്കുന്നു. അപ്പം വാഹനം ഓടിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഇച്ചിരി പതുക്കെ ഓടിക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഇത്രയും വന്യമൃഗങ്ങൾക്കൊട്ടൊക്കെ ആക്സിഡൻ്റ് ആകാനുള്ളൊരു ചാൻസ്. അത് വലിയ കേസുമാണ്, വളരെ വലിയ ക്രിമിനൽ കുറ്റം തന്നെയാണ് ആ സംഭവം വരുന്നത്. അതുകൊണ്ട് എല്ലാവരും വാഹനങ്ങളൊക്കെ ഒന്ന് പതുക്കെ ഓടിക്കുന്നത്. ഇപ്പോൾ ഇവിടെ എന്ത് സംഭവിച്ചാൽ നമുക്കറിയത്തില്ല. മുള്ളംപന്നിക്കിട്ട് വണ്ടി ഇടിച്ചായിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. ഇവിടെ സംഭവത്തിനെ കാണുന്നൊന്നുമില്ല, രാത്രി ആയിരിക്കാം. രാത്രി ഇവിടെ മഞ്ഞൊക്കെ ഉള്ളതാണ്, ചിലപ്പോൾ കാണാതെ ആയിരിക്കാം. പക്ഷേ എപ്പോഴും സ്പീഡ് കുറച്ച് പോകാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മൾ ചുമ്മാ ഒന്ന് വെയിൽ വെള്ളം നിർത്തി കേട്ടോ, നല്ല തണുപ്പുണ്ട്. നോക്ക് അതൊന്ന് കാണിക്കണേ. ഏതാ അതുകൊണ്ടോ ആകാശം മുട്ടി നിൽക്കുന്ന പോലെ കണ്ടോ, അതുകൊണ്ടോ ആകാശത്ത് കൈ പിടിക്കാം. അവിടെ അതിന്റെ മണ്ടയിൽ നിന്നിട്ട് കൈ എത്തിപ്പിടിക്കുന്ന ആകാശം എന്നൊക്കെ അറിയില്ലേ, ആകാശത്ത് ഇങ്ങനെ മുട്ടി നിൽക്കുന്നു. അത് ഭയങ്കര പാറക്കൂട്ടം. നമ്മൾ ഈ ഫോണിൽ കാണുന്നോണ്ടാണ് നമുക്ക് അത്ര ഒരു ക്ലാരിറ്റി അത്രയ്ക്ക് നിങ്ങൾക്ക് കിട്ടുമോന്ന് അറിയില്ല. ഭയങ്കര പൊക്കത്തിലാണ്, ആകാശം താങ്ങി നിർത്തിയിരിക്കുന്ന ഒരു ഫീലാണ് അത് കണ്ടു കഴിയുമ്പോൾ. നമുക്ക് പോകാനുള്ള വഴിയാണ് ഇതാണ്ട് ആ കാണുന്നത്. അതില് ഉറുമ്പ് പോലെ വണ്ടികൾ പോലെ വരുന്നുണ്ട് വണ്ടി. ഇതാണ് നമ്മുടെ ഫൈനൽ പോയിന്റ്, രാമക്കൽമേട്. നമ്മൾ വേറെ 1-2 സ്ഥലത്ത് പോകാനിരുന്നാണേ, പക്ഷെ അവിടെ അങ്ങോട്ട് കയറ്റി വിടുന്നില്ല, പെർമിഷൻ ഇല്ലായിരുന്നു. അതുകൊണ്ട് നമുക്ക് രാമക്കൽമേടിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാം. കുറച്ച് നല്ല കാഴ്ചകളും ഉണ്ട് കേട്ടോ, കുറവൻകുറത്തിലുണ്ട്. പിന്നെ അവിടുന്ന് താഴേക്ക് നോക്കിയാൽ തമിഴ്നാട് കാണാം. അങ്ങനെ കുറച്ച് നല്ല നല്ല കാറ്റാണ് കേട്ടോ, നല്ല തണുത്ത കാറ്റാണ്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ കാഴ്ചകളുണ്ട് ഇവിടെ, നമുക്കതെല്ലാം ഒന്ന് കാണാം. ക്യാമറ അങ്ങോട്ട് പിടിച്ചു. ഇതിപ്പോ നമ്മളിപ്പോ കണ്ടോണ്ടിരിക്കുന്ന തമിഴ്നാട് കൃഷി സ്ഥലമല്ലേ, തമിഴ്നാടിന്റെ കൃഷി സ്ഥലമാണ്. കൃഷി സ്ഥലങ്ങളും അവിടെ മഞ്ഞ് കാരണം നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റത്തില്ല. തമിഴ്നാടിന്റെ ഓരോരോ ചെറിയ ചെറിയ വീടും ഒക്കെയാണ് കാണുന്നത്, ചെറിയ ബിൽഡിങ്സ് ഒക്കെ, വീടുകളൊക്കെയാണ് അവിടെ ഇപ്പോൾ. തമിഴ്നാടിന്റെ കൃഷി സ്ഥലം കേരളത്തിൽ ഇരുന്ന് കാണുന്നത്. അതെ, തമിഴ്നാടിന്റെ കൃഷി സ്ഥലം കേരളത്തിൽ ഇരുന്ന് കാണുന്ന ആരെങ്കിലുണ്ടോ? അതാണ് ഇത് കുറച്ചുകൂടെ ഇച്ചിരി അടുത്താണ്. അപ്പം നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിനും താഴെ കാണുന്ന തമിഴ്നാടിൻ്റെ പാടങ്ങൾ, പിന്നെ കാറ്റാടി പാടങ്ങൾ ഒക്കെയാണ് അവിടെ ഉള്ളത്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര കാറ്റാണ്, കാറ്റടിക്കുന്നതുകൊണ്ട് മൈക്കിലേക്ക് നന്നായിട്ട് എയർ ഫീൽ വരാനുള്ള ചാൻസ് ഉണ്ട്. രാമക്കൽമേട്, ഇതാണ് എൻ്റെ ഒരു വ്യൂ എന്ന് പറയുന്നത്. വളരെ രസമുള്ളൊരു വ്യൂ ആണ്, നല്ല ഭംഗിയാണ്. അപ്പോൾ ആകാശത്തുനിന്ന് താഴോട്ട് നോക്കുന്ന ആ ഒരു ഫീൽ തന്നെയാണ് നമുക്ക് ഇത് കാണാൻ കഴിയുന്നത്.
നമുക്ക് അടുത്ത ഒരു വ്യൂ എന്ന് പറയുന്നത് പോയാനെ കുഴിക്കകത്ത് പോയി ഗൈസ്. ഇല്ല ഇതാണ് കുറവൻ കുറത്തിയുടെ സ്റ്റാച്ചു ആണ് ഇരിക്കുന്നത്. കാണിച്ചു കുറവൻ കുറത്തി, അതാണ് കുറവൻ കുറത്തി സ്റ്റാച്ചു. കേരളത്തിൽ തമിഴ്നാട്ടിലോട്ട് പോകാൻ നമ്മൾ മിനിമം 2 മണിക്കൂർ വീൽചെയറിൽ ഓഫ് റോഡ് ചെയ്ത് നല്ല കയറ്റം, നല്ല നമ്മുടെ 2 ദിവസത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇപ്പം ഇതെല്ലാം സ്ഥലങ്ങളും കാര്യങ്ങളും എല്ലാം നിങ്ങൾ കണ്ടല്ലോ, അടിപൊളിയല്ലേ? മറ്റൊരു യാത്രയുമായി അടുത്ത ഒരു നല്ല സ്ഥലവുമായി കാണുന്നതായിരിക്കും. അപ്പം എൻ്റെ വീഡിയോ എല്ലാവരും കാണണം. എല്ലാവരും സ്കിപ്പ് ചെയ്യുന്നുണ്ട്, ആരൊക്കെയോ എന്തൊക്കെയോ അത്യാവശ്യം സ്കിപ്പ് ചെയ്താണ് കുറച്ചൊക്കെ പേര് എല്ലാവരും കാണുന്നത്. സ്കിപ്പ് ചെയ്യരുത് ആരും സ്കിപ്പ് ചെയ്യാതെ കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ എന്താ പറയണ്ടേ, എല്ലാ വീഡിയോയിലും അതെ സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ബെല്ലടിക്കാൻ ആർക്കെങ്കിലുമൊക്കെ മടിയുണ്ടെങ്കിൽ അടിക്കണം കേട്ടോ, ആരും ബെല്ലടിക്കാൻ മറന്നു പോകരുത്. അതെ സബ്സ്ക്രൈബ് ചെയ്യാതെ മറന്നു പോകുന്നു. അപ്പം ആദ്യമേ തന്നെ അങ്ങ് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, എന്നിട്ട് ബെല്ലടിച്ചാൽ മതി കേട്ടോ. അപ്പം എല്ലാവരും ചെയ്യണം. എന്നെ എല്ലാ പ്രാവശ്യവും പറയുന്നത് പോലെ കാടും മടലും കുന്നുമൊക്കെ കയറി വരുന്ന എന്നെ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ബെല്ലടിക്കണം. ഇതൊന്നും ആരും മറന്നു പോകില്ല കേട്ടോ. എല്ലാവരും ചെയ്യണം, കമൻറ്റും ചെയ്യണം. എന്നാലും നല്ല രസകരമായ കമൻറ്റുകളൊക്കെ ഉണ്ടെങ്കിലല്ലേ രസമുള്ളൂ. അപ്പം ഓക്കെ, ബൈ ടാറ്റ.